Shri Rama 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 Shri Rama Chandra Jaya Shri Rama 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 Shri Rama Bhadra Jaya Shri Rama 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 Sita Bhi Rama Rama Shri Rama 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 Loka Bhi Rama Jaya Shri Rama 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 Ravanandaka Rama Shri Rama Mama Hridiramata Rama Rama Shri Raghavatma Rama Shri Rama Ramapate Shri Rama Ramaniya Vigraha Namostute Narayanaya Namo Narayanaya Namo Narayanaya Namo Narayanaya Nama രാമദേവൻ വനത്തിലേക്ക് പോയതറിഞ്ഞ് പിതാവ് ദശരഥൻ മരണ ആസന്നനായി പോവുകയാണ്. അദ്ദേഹത്തിന് സഹിക്കാനേ വയ്യ. ആദ്യമേ നമ്മൾ പറഞ്ഞു രാമനോട് ദശരഥൻ എന്തുമാത്രം ഇഷ്ടമുണ്ട് എന്ന്. പക്ഷേ തൻ്റെ പ്രിയപ്പെട്ട പുത്രനെ കാണാതെ ഇരിക്കെ വയ്യ. രാമനോട് പറഞ്ഞു നോക്കി, കൈകേയിയോട് പറഞ്ഞു നോക്കി, ആരും അനുസരിച്ചില്ല. അദ്ദേഹം പോയി. വൃദ്ധനായ ദശരഥൻ ആകെ ദുഃഖാകുലനായിത്തീരുന്നു. തൻ്റെ മന്ത്രിയായ സുമന്ത്രരോട് ചോദിക്കുകയാണ്, രാമൻ എവിടെയാണ്, രാമനെ നീ എവിടെയാണ് കൊണ്ടുപോയി ആക്കിയത്, എങ്ങനെയുണ്ട് അവന്, സീതയ്ക്ക് എങ്ങനെയുണ്ട്, ലക്ഷ്മണൻ എവിടെ എന്നൊക്കെ കരഞ്ഞു ചോദിക്കുകയാണ്. അത് കഴിഞ്ഞ് ദുഷ്ടയായ കൈകേയിയുടെ സമീപത്ത് നിന്ന്, കൈകേയിയെ നമ്മൾ ഓർക്കണം, ഒരു നിമിഷം പോലും പിരിഞ്ഞിരിക്കാത്ത ഭർത്താവായിരുന്നു ദശരഥൻ. പക്ഷേ ഈ സമയത്ത് കൈകേയിയെ പിരിഞ്ഞ്, വേർപിരിഞ്ഞ് കൈകേയിയുടെ കൂടെ ഇനി ഒരു ജീവിതം വേണ്ട എന്ന് തീരുമാനിച്ച് കൗസല്യയോടുകൂടി താമസിക്കാൻ അദ്ദേഹം ആഗ്രഹിക്കുകയാണ്. രാമൻ്റെ അമ്മയായ കൗസല്യയുടെ കൊട്ടാരത്തിലേക്ക് ദശരഥൻ പോകുന്നു. മന്ത്രിവരനാം സുമന്ത്രരും ഏറിയോരന്തശുചാചെന്ന അയോധ്യപുക്കീടിനാൻ വസ്ത്രേണ വക്രവുമാച്ഛാദ്യ കണ്ണുനീരത്യർത്ഥമിറ്റിറ്റു വീണും തുടച്ചും അത്തേരും പുറത്തു ഭാഗത്തു നിർത്തിച്ചെന്ന് ധീരതയോടു നൃപനെ വണങ്ങിനാൻ ധാത്രീപദേ ജയ വീരമൗലേ ജയ ശാസ്ത്രമതേ ജയ ശൗര്യാംബുധേ ജയ കീർത്തിനിധേ ജയ സ്വാമിൻ ജയ ജയ മാർത്താണ്ഡഗോത്രജാതോത്തം സമേ ജയ ഇത്തരം ചൊല്ലി സ്തുതിച്ചു വണങ്ങിയ ഭൃത്യനോടാശു ചോദിച്ചു നൃപോത്തമൻ സോദരനോടും ജനകാത്മജയോടും ഏതൊരു ദിക്കിലിരിക്കുന്നു രാഘവൻ നിർലജ്ജനായി അതിപാപിയാമെന്നോടു ചൊല്ലുവാൻ എന്തൊന്നു ചൊല്ലിയതെന്നുടെ ലക്ഷ്മണൻ എന്തു പറഞ്ഞു വിശേഷിച്ച് ലക്ഷ്മി സമയായ ജാനകീദേവിയും ഗുണവാരിധേ ലക്ഷ്മണ വാരീജലോചനേ ബാലേ മിഥിലജേ ദുഃഖം മുഴുത്തു മരിപ്പാൻ തുടങ്ങുന്ന ദുഷ്കൃതിയാമെന്നരികത്തിരിപ്പാനും മക്കളെയും കണ്ടെനിക്കു മരിപ്പാനും ഇക്കാലം ഇല്ലാതെ വന്നു സുകൃതവും ഇത്തം പറഞ്ഞു കേഴുന്ന നൃപേന്ദ്രനോടുത്താപമോടുര ചെയ്തു സുമന്ത്രരും ശ്രീരാമ സീത സുമിത്രാത്മജന്മാരെ തേരിലേറ്റിക്കൊണ്ടുപോയേൻ തവാജ്ഞയാ ശൃംഗിവേരാഖ്യപുര സവിധേജെന്നു ഗംഗാതടേ വസിച്ചിടും ദശാന്തരെ കണ്ടു തൊഴുതിതു ശൃംഗിവേരാധിപൻ കൊണ്ടുവന്നു ഗുഹൻ മൂലഫലാദികൾ തൃക്കൈകൾ കൊണ്ടതു തൊട്ടു പരിഗ്രഹിച്ച് അക്കുമാരന്മാർ ജടയും ധരിച്ചിതു
പിന്നെ രഘൂത്തമൻ എന്നോടു ചൊല്ലിനാൻ, എന്നെ നിരൂപിച്ചു ദുഃഖിയായി കാരുമേ, ചൊല്ലേണമെന്നുടെ താതനോടും ബലാൽ അല്ലലുള്ളത്തിലുണ്ടാകാതിരിക്കണം. സൗഖ്യം അയോധ്യയിലേറും വനങ്ങളിൽ മോക്ഷസിദ്ധിക്കും പെരുവഴിയായി വരും. മാതാവിനും നമസ്കാരം, വിശേഷിച്ചു ഖേദമെന്നെ കുറിച്ചുണ്ടാകരുതേതും. പിന്നെയും പിന്നെയും ചൊൽക പിതാവ്, അതിഖിന്നനായി വാർദ്ധക്യ പീഡിതനാകയാൽ എന്നെ പിരിഞ്ഞുള്ള ദുഃഖമശേഷവും ധന്യവാക്യാമൃതം കൊണ്ടടക്കിയിടണം. ജാനകിയും തൊഴുതെന്നോടു ചൊല്ലിനാൾ, ആനന പത്മവും താഴ്ത്തി മന്ദം മന്ദം അശ്രുകണങ്ങളും വാർത്ത് സഗദ്ഗദം. ശുശ്രുപാദേഷു സാഷ്ടാംഗ നമസ്കാരം, തോണികരേറി ഗുഹനോടുകൂടവേ പ്രാണവിയോഗേന നിന്നേനടിയനും. അക്കരെ ചെന്നിറങ്ങിപ്പോയി മറവോളം, ഇക്കരെ നിന്നു ശവശരീരം പോലെ നാലഞ്ചു നാഴിക ചെന്നവാറേ ധൈര്യമാലംബ്യ മന്ദം നിവൃത്തനായിടിനേൻ. തത്ര കൗസല്യ കരഞ്ഞു തുടങ്ങിനാൾ, ദത്തമല്ലോ പണ്ടു പണ്ടേ വരദ്വയം, ഇഷ്ടയായോരു കൈകേയിക്കു രാജ്യമോ തുഷ്ടനായി നൽകിയാൽ പോരായിരുന്നിതോ. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, കൗസല്യയുടെ കൊട്ടാരത്തിലെത്തി ദശരഥൻ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരമ്മയ്ക്കുണ്ടാവുന്ന വേദന, തൻ്റെ മകനെ ഇങ്ങനെ ആക്കിത്തീർത്ത ഭർത്താവിനോട് അമ്മയ്ക്കുണ്ടാവുന്ന, ഭാര്യയ്ക്കുണ്ടാവുന്ന ഒരു വേദന. രാജ്യം കൊടുത്തോളൂ, കൈകേയി പുത്രൻ്റെ രാജ്യം കൊടുത്തോളൂ, പക്ഷേ എന്തുകൊണ്ട് എൻ്റെ മകനെ ഇങ്ങനെ വനത്തിലേക്ക് അയച്ചു എന്ന് പറഞ്ഞ് കുറച്ച് കുറ്റപ്പെടുത്തലുകൾ ഈ സമയത്ത് ദശരഥൻ തന്നെക്ക് പണ്ടുണ്ടായ ഒരു മുനിശാപത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്നു ഭാര്യയെ. അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്, അല്ലെങ്കിൽ തൻ്റെ ജീവൻ്റെ ജീവനായ രാമന് ഇങ്ങനെ വരില്ലായിരുന്നു, ആ ശാപം ഫലിച്ചതാണ് എന്ന്. മൽപുത്രനെ കാനനാന്തേ കളവതിനി പാപി എന്തു പിഴച്ചിതു ദൈവമേ, ഏവമെല്ലാം വരുത്തി തനിയേ പരിദേവനം ചെയ്വതിനെന്തൊരു കാരണം. ഭൂപതി കൗസല്യ ചൊന്നോരു വാക്കുകൾ താപേന കേട്ടു മന്ദം പറഞ്ഞിടിനാൻ. പുണ്ണിലൊരു കൊള്ളി വയ്ക്കുന്നതുപോലെ പുണ്യമില്ലാതെ മാം ഖേദിപ്പിയായികനി, ദുഃഖമുൾക്കൊണ്ടു മരിപ്പാൻ തുടങ്ങും എന്നുൾക്കാമ്പുരുക്കി ചമയ്ക്കായിക വല്ലഭേ. പ്രാണപ്രയാണമടുത്തു തപോധനൻ പ്രാണവിയോഗേ ശപിച്ചതു കാരണം, കേൾക്കനി ശാപവൃത്താന്തം മനോഹരെ. സക്ഷാൽ തപസ്സുകൾ ഈശ്വരന്മാരല്ലോ, അർദ്ധരാത്രൗ ശരജാലവും ചാപവും ഹസ്തേ ധരിച്ച് മൃഗയാവിവശനായി വാഹിനി തീരെ വനാന്തരേ മാനസമോഹേന നിൽക്കുന്ന നേരം, ഒരു മുനി ദാഹേന മാതാപിതാക്കൾ നിയോഗത്താൽ സാഹസത്തോടിരുട്ടത്തു പുറപ്പെട്ടു. കുംഭവും കൊണ്ട് നീർക്കോരുവാൻ വന്നവൻ കുംഭേന വെള്ളം അൻപോടു മുക്കും വിധൗ, കുംഭത്തിൽ നീരകമ്പുക്ക ശബ്ദം കേട്ട് കുംഭി തുമ്പിക്കൈയിൽ അംഭോഗതമിതി ചിന്തിച്ചുടൻ നാദഭേദിനം സായകം. സന്ധായ ചാപേ ദൃഢമയ ചീടിനേൻ, ഹാഹാഹദോസ്മ്യഹം ഹാഹാഹദോസ്മ്യഹം, ഹാഹേദി കേട്ടിട്ടു മാനുഷവാക്യവും ഞാനൊരു ദോഷമാരോടുമേ ചെയ്തില്ല, കേനവാഹന്ത ഹദോഹം വിധേവൃത. പാർത്തിരിക്കുന്നിതു മാതാപിതാക്കന്മാരാർത്തി കൈക്കൊണ്ടു തണ്ണീർക്കുദാഹിക്കയാൽ, ഇത്തരം മർത്യനാദം കേട്ട് ഞാൻ അതിസ്ത്രസ്തനായി തത്ര ചെന്ന് അത്തലോടും തഥാ താപസബാലകൻ പാദങ്ങളിൽ വീണു. താപേന ചൊന്നേൻ മുനിസുതനോടു ഞാൻ, സ്വാമിൻ ദശരഥനായ രാജാവു ഞാൻ, മാമപരാധിനം രക്ഷിക്കവേണമേ. ഞാൻ അറിയാതെ മൃഗയാവിവശനായി ആന തണ്ണീർ കുടിക്കും നാദമെന്നോർത്ത് ബാണമിതേൻ അതിപാപിയായോരു ഞാൻ, പ്രാണൻ കളയുന്നതുണ്ടിനി വൈകാതെ പാദങ്ങളിൽ വീണു കേണീടുമെന്നോട് ഖേദം കലർന്നു ചൊന്നാൻ മുനിബാലകൻ.
കർമ്മമത്രെ തടുക്കാവതല്ലാർക്കുമേ ബ്രഹ്മഹത്യാ പാപമുണ്ടാകയില്ലതേ വൈശ്യനത്രേ ഞാൻ മമപിതാക്കന്മാരെ ആശ്വസിപ്പിക്ക നീ ഏതുമേ വൈകാതെ വാർദ്ധക്യമേറി ജരാനരയും പൂണ്ട് നേത്രവും കാണാതെ പാർത്തിരുന്നിടുന്നു ദാഹേന ഞാൻ ജലം കൊണ്ടങ്ങു ചെല്ലുവാൻ ദാഹം കെടുക്ക നീ തണ്ണീർ കൊടുത്തിനി വൃത്താന്തമെല്ലാം അവരോടറിയിക്ക സത്യമെന്നാൽ അവർ നിന്നെയും രക്ഷിക്കും എന്നുടെ താതനു കോപമുണ്ടാകിലോ നിന്നെയും ഭസ്മമാക്കിയിടുമറിയ നീ മുനികുമാരൻ്റെ മരണം രാജാവിനെ വല്ലാതെ വിഷമിപ്പിച്ചു അറിയാതെ ചെയ്ത ഒരബദ്ധമാണ് എന്നാലും കണ്ണു കാണാൻ വയ്യാത്ത അന്ധരായ ആ മാതാപിതാക്കൾക്ക് ഇനി ആരാണുള്ളത് അദ്ദേഹം ക്ഷമാപണത്തോടുകൂടി ആ വൃദ്ധ ദമ്പതിമാരുടെ അടുത്ത് എത്തി വിവരം പറയുകയാണ് ഞാൻ അറിയാതെ ബാലനെ കൊന്നുപോയി എന്ന് അതിനുത്തരമായി അവർ പറയുന്നു എന്ത് ചെയ്യാം വിധിയാണിത് നീ ഞങ്ങളെ കൂടി മകൻ്റെ ചിത ഉള്ളിടത്ത് സംസ്കരിക്കുക നീ തന്നെ കൊണ്ടുപോയി ഞങ്ങളുടെ സംസ്കാര ചടങ്ങും നിർവഹിക്കുക ആ കൂട്ടത്തിൽ ഒരു ശാപം കൂടി ദശരഥന് ആ വൃദ്ധ പിതാവ് നൽകുന്നു നീ ഇനി നല്ല ചിത ചമച്ചിടണം തീയുമേറ്റം ജ്വലിപ്പിച്ചു വൈകിടാതെ തത്ര ഞാനും ചിത കൂട്ടിനേ അന്നേരം പുത്രേണ സാകം പ്രവേശിച്ചാരവർഗളും ദഗ്ധദേഹന്മാരുമായി ചെന്നു മൂവരും വൃത്രാരി ലോകം ഗമിച്ചു വാണിടിനാർ വൃദ്ധതബോധനൻ അന്നേരം എന്നോട് പുത്രശോകത്താൽ മരിക്കെന്നു ചൊല്ലിനാൻ ശാപകാലം നമുക്കാഗതമായതു താപസവാക്യം അസത്യമായും വരാ മന്നവനേവം പറഞ്ഞു വിലാപിച്ചു പിന്നെയും പിന്നെയും കേണു തുടങ്ങിനാൻ ഹാ രാമ പുത്ര ഹാ സീതേ ജനകജേ ഹാ രാമ ലക്ഷ്മണ ഹാ ഹാ ഗുണാംബുധേ നിങ്ങളോടും പിരിഞ്ഞൻ മരണം പുനരിങ്ങനെ വന്നതു കൈകേ ഈ സംഭവം രാജീവനേത്രനെ ചിന്തിച്ചു ചിന്തിച്ചു രാജാ ദശരഥൻ പുക്കുസുരാലയം പൂർവം രാമതപോവനാദിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവസംഭാഷണം ബാലീനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീദാഹനം പശ്ചാത് രാവണകുംഭകർണഹനനം ഏതത്തി രാമായണം